എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട് വീക്കെൻഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പി പറഞ്ഞുതരാം. അതിനായിട്ട് കപ്പ ഇതുപോലെ കുത്തി നുറുക്കിയതിന് ശേഷം കഴുകി വാരി അത് വെള്ളത്തിലേക്ക് ഇട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വയ്ക്കണം. ഇനി നല്ല എല്ലും നെയ്യും ഒക്കെ ഉള്ള ബീഫ് നന്നായിട്ട് കഴുകി അതൊരു കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മീറ്റ് മസാലയും അതേപോലെ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി അതും വേവിക്കാൻ വയ്ക്കണം. ഒരു 5-6 വിസിൽ വേണ്ടി വരും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് അതിലേക്ക് സവാളയും ചേർത്ത് ഒന്ന് വഴറ്റി അതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് അതും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ ഈ നേരത്തെ വേവിച്ച് വെച്ച എല്ലും നെയ്യും ഒക്കെ ഉള്ള ബീഫും കൂടി ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തേങ്ങ വറുത്തരച്ചും കൂടി ചേർക്കണം. ഇത് ഞാൻ നേരത്തെ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. തേങ്ങ നന്നായിട്ട് വറുത്ത് വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ചേർക്കും. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന കപ്പ ഊറ്റിയെടുത്തിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അവസാനം കുറച്ച് മല്ലിയിലയും കൂടി തൂകി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കപ്പ ബിരിയാണി റെഡിയായി. ഇനി ഇത് നമ്മൾ വിളമ്പുന്ന നേരത്ത് കുറച്ച് അധികം തന്നെ നല്ല സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.